വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പൊ നല്ല മഴയാണ്, അതുകൊണ്ട് പാടത്തൊക്കെ നിറയെ വെള്ളമാണ്. അതുകൊണ്ട് എനിക്കിന്ന് കുറച്ച് ബ്രാല് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ബ്രാല് എളുപ്പത്തിൽ നന്നാക്കി എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ബ്രാല് കഴിക്കാൻ നല്ല ടേസ്റ്റാ, പക്ഷെ നന്നാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ബ്രാല് എളുപ്പത്തിൽ നന്നാക്കി ഫ്രൈ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പാടത്തെ മീനൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് നന്നാക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ഇത് നന്നാക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ തിന്നാനുള്ള മൂഡ് പോലും പോകും. അതുകൊണ്ട് ഞാനിത് എങ്ങനെ നന്നാക്കാമെന്ന് പറഞ്ഞുതരാം. നല്ല വലിയ സംഭവമാണ് കേട്ടോ ഇത്. ഇതാദ്യം തന്നെ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് കട്ടിയാക്കാൻ വെക്കുകയാണെങ്കിൽ കയ്യിൽ ഇങ്ങനെ പിടിക്കാനൊക്കെ ഇത്തിരി സുഖമായിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇതെങ്ങനെ നന്നാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഉരയ്ക്കൊന്നും വേണ്ട, ഭയങ്കര സിമ്പിളായിട്ട് നമുക്കിത് നന്നാക്കി എടുക്കാം. അതിൻ്റെ ഇതിൻ്റെ ചെകിള ഭാഗം ഉണ്ടല്ലോ, കണ്ടില്ലേ? ഇതൊന്നിങ്ങനെ ചുമ്മാ ഒന്ന് ചെത്തി കൊടുക്കാം. തല ചെത്തി കളയില്ലേ നമ്മൾ സാധാരണ ചളയുടെയൊക്കെ, അതുപോലെ ഇതിൻ്റെ തലഭാഗം ഒന്ന് ചെത്തി കളയാം. ഇതിൻ്റെ തലഭാഗം അങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് ഇനി പാല് ചെത്തണം. ഫിഷ് കട്ടർ കൊണ്ട് ചെത്തുന്നതാണ് നല്ലത്. എന്നിട്ട് ഇതിൻ്റെ ഈ അടിയിലുള്ള ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ചെത്തിക്കളയാം. ഈ മുകളിലുണ്ട്, അതും ഒന്ന് ചെത്തിക്കളയാം. ചെത്തി കളഞ്ഞിട്ട് ഇവിടെ ഒരു മുള്ള പോലൊരു സംഭവമുണ്ട്, അത് നമുക്കിങ്ങനെ കത്തിയോണ്ട് ആ മുള്ളൊന്ന് അതിൻ്റെ മുള്ളൊന്ന് നമുക്കിങ്ങനെ ആ ഭാഗം ഒന്ന് ഇങ്ങനെ ചെത്തിക്കളയാം. ആ ഭാഗം ചെത്തിക്കളഞ്ഞു. അതുപോലെ തന്നെ താഴത്തെ ഈ പോർഷൻ ഉണ്ടല്ലോ, അതും കത്രിക കൊണ്ട് ഒന്ന് ചെത്തി കൊടുക്കുക. ഇതിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ സാധനം ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഈ തൊലിയുടെ സ്റ്റാർട്ടിങ് ഉണ്ട്, അവിടെ ഒന്ന് ചുമ്മാ ഒന്ന് ചെത്തി കൊടുക്കുക. അപ്പോൾ ഇത്തിരി തൊലി ഇങ്ങോട്ട് പൊളിഞ്ഞു വരും. എന്നിട്ട് ജസ്റ്റ് അതും ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ച് സിമ്പിളായിട്ട് അതിൻ്റെ തൊലി ഇതിങ്ങനെ അങ്ങോട്ട് വലിച്ചു വരാം. കണ്ടാ? ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ചാരട്ട് ഉരയ്ക്കുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ മീൻ അങ്ങോട്ട് നന്നാക്കി കിട്ടും. അപ്പോൾ കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നന്നാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഉരയ്ക്കാനായിട്ട് ചാരം സംഭവങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ മീൻ നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് അരിഞ്ഞ് വരഞ്ഞ് ഉപ്പും മുളകൊക്കെ തേച്ച് അങ്ങോട്ട് വറുത്തെടുക്കാം. കടിച്ചടാ. ഈ നന്നായിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള പണി നോക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു ഇഞ്ചി ഗാർലിക് ചതച്ചതുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ 2-3 വേപ്പില, കറിവേപ്പില ഒന്ന് മുറുക്കിയിടുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സോറി, ഉപ്പിട്ടില്ല. 1/2 ടീസ്പൂൺ ഉപ്പ്, എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ 1 ടീസ്പൂൺ വിനാഗിരിയും അതുപോലെ 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഈ ചട്ടിയിലിട്ടത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതിലേക്ക് നമ്മുടെ ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മുളകൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. അതെ, ഉപ്പും മുളകൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം ഇതെല്ലാം ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനൊരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ നന്നായി ചൂടായി, വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ മീനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു രക്ഷയില്ല കേട്ടോ.
ഇപ്പം തന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഇവിടെ വായിന്ന് വെള്ളം വന്നു തുടങ്ങി. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ പൊരിച്ചെടുക്കാം. ഒരു ഭാഗം ഇപ്പം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് മറച്ചും തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നാൽ എല്ലാ സൈഡും ഒന്ന് മുരിഞ്ഞ് കിട്ടുള്ളൂ. കരിയരുത് കേട്ടോ. കരിഞ്ഞാൽ ഈ പറഞ്ഞ ടേസ്റ്റൊന്നും കിട്ടില്ല. ഓക്കെ, ഇനി ഇവിടെ ഒന്ന് കിടന്ന് മറ്റേ സൈഡും കൂടെ ഒന്ന് നല്ലപോലെ വേവട്ടെ. ഇനി നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ ബ്രാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് മീൻ ഫ്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ്. വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താം. അപ്പം നമുക്ക് ഇനി വേറൊരു ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.